മഴയൊക്കെ കുറഞ്ഞ് നവംബർ മാസം ആയതോടെ നമ്മുടെ നാട്ടിലൊക്കെ നല്ല മൂത്ത നെല്ലിക്ക ഇഷ്ടം പോലെ കിട്ടി തുടങ്ങിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഒരു ഔഷധമാണ് നെല്ലിക്ക എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. 100 ഗ്രാം ഓറഞ്ചിലുള്ളതിനേക്കാൾ 20 മടങ്ങ് വിറ്റാമിൻ സി നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള നെല്ലിക്ക നമ്മുടെ സ്കിന്നിനും മുടിക്കുമൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്കിന്ന് ഏറ്റവും ടേസ്റ്റിയായി നെല്ലിക്ക ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒന്നര കിലോ നെല്ലിക്കയാണ് കേട്ടോ ഞാൻ ഇന്ന് ഉപ്പിലിടാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് ഈ നെല്ലിക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ആദ്യം കഴുകിയ ആ വെള്ളം മറിച്ച് കളഞ്ഞതിന് ശേഷം രണ്ടാമത് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ അതിലേക്ക് കല്ലുപ്പാണ് ഞാൻ ഇട്ട് വെക്കുന്നത്, അത് ക്ലീൻ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കല്ലുപ്പ് ഇട്ട് വെച്ചിട്ട് അത് ക്ലീൻ ആക്കാം. പച്ചമുളക് ഓൾറെഡി ഞാൻ കഴുകിയിട്ട് ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം കാണിച്ച നാടൻ നെല്ലിക്ക അല്ല കേട്ടോ ഞാൻ ഉപ്പിലിടാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഇത് വാങ്ങിച്ച നെല്ലിക്കയാണ്, നല്ല വലുപ്പത്തിലുള്ള നെല്ലിക്കയാണ്. നമുക്ക് ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ആവശ്യമായ ഇഞ്ചി കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ക്ലീൻ ചെയ്തിട്ടിടാം. അതിനായിട്ട് ഇഞ്ചി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വേണം ഈ ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാൻ. നമ്മുടെ പറമ്പിൽ നമ്മൾ കൃഷി ചെയ്തിട്ടെടുത്ത ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ഉപ്പ് വെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇത് വാങ്ങിച്ചതാണ്, അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഒരു അരമണിക്കൂർ നേരം ഇതിങ്ങനെ ഉപ്പ് വെള്ളത്തിൽ കിടക്കട്ടെ. അതിനുശേഷം നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഇതിനാവശ്യമുള്ള വെളുത്തുള്ളി ഒന്ന് തോലൊക്കെ കളഞ്ഞെടുക്കാം. ഞാൻ ഈ വെളുത്തുള്ളിയുടെ പുറന്തോലൊന്ന് പൊളിച്ച് മാറ്റിയതിന് ശേഷം ഓരോ വെളുത്തുള്ളിയും കത്തി ഉപയോഗിച്ച് നടുകെ പിളർന്നതിന് ശേഷമാണ് തോല് കളയുന്നത്. ഇങ്ങനെ കളയുകയാണെങ്കിൽ കുറച്ച് സ്പീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. 100 ഗ്രാം വെളുത്തുള്ളിയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. വലിയ വലിപ്പമൊന്നും ഇല്ലാത്ത വെളുത്തുള്ളിയാണ്, അതുകൊണ്ടൊരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം നമുക്ക് ഈ നടുകെ പിളർന്ന് വെച്ചിട്ടുള്ള അല്ലികൾ വേഗം തോല് കളഞ്ഞിട്ട് ഇങ്ങ് എടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഈ തോലയിലെല്ലാം എന്തെല്ലോ വിഷമെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം നമ്മൾ കയ്യിലും പിന്നെ ഈ പൊളിച്ച് വെച്ച വെളുത്തുള്ളിയിലെല്ലാം അത് ഉണ്ടാവും. നമ്മളെപ്പോഴും ഏത് കറിക്കായാലും വെളുത്തുള്ളി എടുത്തതിന് ശേഷം ഡയറക്റ്റ് അങ്ങ് ഇടാൻ പാടില്ല, കഴുകിയിട്ട് തന്നെ എടുക്കണം. ഇതെല്ലാം ക്ലീൻ ആവാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഏകദേശം അരമണിക്കൂറായി. നമുക്കിനി ഇത് എടുത്തിട്ട് ഇതിൻ്റെ തോലൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് എടുക്കാം. ഇനി വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതിൻ്റെ തണ്ട് പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം നടുകെ പിളർന്നിട്ട് വേണം നമുക്ക് ഇതിനകത്ത് ഇടാൻ. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പച്ചമുളകിന് പകരം നമുക്കിതിൽ കാന്താരി മുളക് ഇടാം കേട്ടോ. കാന്താരി മുളക് ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളെ വീട്ടിൽ തന്നെ മിക്കവാറും എല്ലാവരും വീട്ടിൽ കാന്താരി മുളക് ഉണ്ടാവും. പക്ഷെ കാന്താരി മുളക് ഇട്ടാൽ എന്താ വെച്ചാൽ കുറച്ച് നല്ലോണം എരിവായി പോകും. പിന്നെ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ചിലർക്കെങ്കിലും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാതിരിക്കും. ഇവിടെ ഏട്ടൻ അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നമുക്ക് പച്ചമുളകാണ് ഇന്ന് ഇടുന്നത്. നമ്മൾ നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കാം. കല്ലിലിട്ട് ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഈ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പം കുറച്ച് ഭാഗമെല്ലാം നന്നായിട്ട് ഇങ്ങനെ അരഞ്ഞ പോലെയാവും. അതിങ്ങനെ കലങ്ങിയിരിക്കും കുറച്ച് ദിവസം കഴിയുമ്പോൾ. പക്ഷെ കല്ലിൽ വെച്ച് ചതച്ചെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി കല്ലില്ലാത്തവർ പിന്നെ മിക്സിയിൽ തന്നെ ഇട്ട് ചതയ്ക്കുക. നമുക്ക് ഇഞ്ചി കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇടുന്ന സമയത്ത് ഓരോ കഷ്ണങ്ങളായി ഇട്ട് വേണം കേട്ടോ ചതയ്ക്കാൻ, ഇല്ലെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചതഞ്ഞ് കിട്ടൂല. ഒന്ന് ചതച്ചതിന് ശേഷം അതിലേക്ക് തന്നെ അടുത്ത കഷ്ണം ഇട്ടിട്ട് വേണമെങ്കിൽ ചതക്കുക. അങ്ങനെ ഒരുവിധം വലുപ്പമുള്ള 2 കഷ്ണം വരെ ഒരുമിച്ച് അങ്ങനെ ചതഞ്ഞിട്ട് അതിലേക്ക് എടുക്കും. ശേഷം അത് പുറത്തെടുത്തതിന് ശേഷം നമുക്ക് അടുത്ത കഷ്ണമൊക്കെ ഇട്ട് ചതക്കാം. തോല് കളഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളീൻ്റെ കുറച്ചെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ചതച്ചെടുക്കാം കേട്ടോ. എന്നുവെച്ചാൽ വെളുത്തുള്ളി അങ്ങനെ തന്നെ കഷ്ണമായിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ വേഗമൊന്നും അതിൻ്റെ സത്തിങ് ഇറങ്ങി കിട്ടൂല. അന്നേരം ഇത് കുറച്ച് ഭാഗം ചതച്ചിട്ട് എടുക്കാം. ബാക്കി നമുക്ക് വെളുത്തുള്ളി കടിച്ച് തിന്നാൻ തന്നെ കിട്ടുന്ന പോലെ തന്നെ ഉപ്പിലേക്ക് ഇടാം. ഈ കല്ലിലിട്ട് ഇങ്ങനെ ചതക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ചിലപ്പോൾ അതിൻ്റെ നീരിങ്ങനെ തെറിച്ച് പുറത്തേക്ക് വരും. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം അല്ലേ, നല്ല പുകച്ചിലായിരിക്കും. എൻ്റെ കണ്ണിലും ചെറുങ്ങനെ തെറിച്ചു, സാരമില്ല. അപ്പം നമുക്ക് ഉപ്പിലിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യവും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വെളുത്തുള്ളി ചതച്ച് കഴിയാനായി ചതച്ചു. ഇനി അതിന് ശേഷം നമുക്ക് പച്ചമുളകും എല്ലാ കാര്യങ്ങളും ഒന്ന് എടുത്ത് അടുത്ത് വെക്കാം. പിന്നെ നമ്മളിത് ഉപ്പിലിട്ട് വെക്കാൻ പോകുന്നത് ചില്ലിൻ്റെ ഭരണിയിലാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയൊന്നും ഉപയോഗിച്ചാൽ മോശമാണ്. ഉപ്പ് വെള്ളം ഇട്ട് വെക്കേണ്ടതല്ലേ.
നെല്ലിക്ക വെള്ളം വാർന്ന് കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള നെല്ലിക്കയാണ്. ഒരുവിധം നല്ല പുളിയുമുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഭരണിയിലേക്ക് മാറ്റാം കേട്ടോ. ആദ്യം നമുക്ക് നെല്ലിക്ക തന്നെ ഇടാം. അതിനുശേഷം നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഓരോന്നായിട്ട് ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആഹാ! ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇനി വേണ്ടത് ഉപ്പ് ചേർക്കാനുണ്ട്. അതിനുശേഷം അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. കല്ലുപ്പാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. പൊടിയുപ്പിനേക്കാളും കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കല്ലുപ്പിനാന്ന് തോന്നുന്നു. കല്ലുപ്പാണ് സാധാരണ നമ്മൾ ഉപ്പിലിട്ടതിനൊക്കെ ഉപയോഗിക്കുന്നത് കല്ലുപ്പാണ്. അന്നേരം നമുക്ക് ഒരു പിടി ഉപ്പാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് നമ്മുടെ ടേസ്റ്റിന് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം പിന്നീട്. ഇപ്പം 2 പിടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നാളെയോ കുറച്ച് നേരം കഴിഞ്ഞിട്ടെങ്ങാനും എടുത്ത് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും ഉപ്പ് എങ്ങനെയുണ്ട് എന്നുള്ളത്. അത് പിന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം ഇനിയും വേണമെങ്കിൽ. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇത് ഒരുപാട് ഉപ്പിലിട്ടതൊന്നും ഒരുപാടില്ലല്ലോ. 1.5 കിലോ നെല്ലിക്കയല്ലേ എടുത്തത്. അന്നേരം നമുക്ക് ഇത് പൊന്തിച്ചിട്ട് തന്നെ കുലുക്കി വെക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിന് ശേഷമാണ് ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ടത്. തിളപ്പിച്ചാറ്റിയ വെള്ളം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ പച്ചവെള്ളം അങ്ങനെ തന്നെ ഒഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് വെക്കേണ്ടതല്ലേ, ചിലപ്പോൾ പൂപ്പലൊക്കെ വന്നു പോകും. അതുകൊണ്ട് നമ്മൾ തിളപ്പിച്ച് വെള്ളം നന്നായിട്ട് ആറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിങ്ങനെ കുലുക്കുമ്പോഴെല്ലാം നല്ല സ്പൈസി ആയിട്ടുള്ള മണം വരുന്നുണ്ട്. നമ്മുടെ ഇതിൽ മുറിച്ചിട്ട പച്ചമുളകിൻ്റെയും ഇഞ്ചിൻ്റെയും വെളുത്തുള്ളീൻ്റെ എല്ലാം സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. പച്ചമുളക് ഒരുപാട് എരിവൊന്നും ഇല്ലാത്ത മുളകാണ്, ഭയങ്കര എരിവൊന്നുമില്ല, എന്നാലും അത്യാവശ്യം എരിവുള്ളതാണ്. അന്നേരം നമുക്ക് വെള്ളവും കൂടെ ഇതിന് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് അല്പം വിനാഗിരിയും കൂടെ ഉറ്റിച്ച് കൊടുക്കാം. അധികം പൂപ്പലും അങ്ങനത്തെ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വിനാഗിരി ഉറ്റിച്ച് കൊടുക്കുന്നത്. ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളെ നെല്ലിക്കയ്ക്ക് ഇഞ്ചിയുടെയും മുളകിൻ്റെയും ഒക്കെ ടേസ്റ്റ് നന്നായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ച നെല്ലിക്ക സമ്മന്തി അരക്കാനുള്ള നല്ല ബെസ്റ്റാണ് കേട്ടോ. നമുക്ക് അല്ലാതെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാം, കടിച്ച് തിന്നുകയും ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നെല്ലിക്ക ഉപ്പിലിട്ടത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത്